എല്ലാവർക്കും എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും നല്ലപോലെ പൂവും കായകളും ഇലകളൊക്കെ പിടിക്കാനായിട്ട് നല്ലപോലെ വളർന്നു വരാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വളം നമ്മൾ ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതാണ് നമ്മുടെ വളം കേട്ടോ. നമ്മുടെ വീടുകളിൽ നമ്മൾ കളയുന്ന വേസ്റ്റാക്കി കളയുന്ന ചായപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറുമാണ് നമ്മളിവിടെ നല്ല പ്രധാന വളങ്ങളാക്കി എടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ നമ്മുടെ പച്ചക്കറികളുടെ ചോട്ടിലൊക്കെ നമ്മൾ ഒന്ന് മണ്ണിളക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ പൂവും കായകളൊക്കെ ഉണ്ടാവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇലകൾക്കാണെങ്കിലും നല്ലൊരു പച്ചപ്പും നല്ലപോലെ വളർന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. നല്ലതാണ് നമ്മൾ ഈ ചായപ്പിണ്ടിയുടെ നമ്മൾ ചായപ്പൊടി നമ്മൾ ചായ വെച്ച് കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന പിണ്ടി ഉണ്ടല്ലോ ചായച്ചണ്ടി വേസ്റ്റ് അതും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലുള്ള തെങ്ങിൻ്റെ നമ്മൾ തുപ്പെടുത്തിട്ട് അതിൽ നിന്ന് എടുക്കുന്ന ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വളം തയ്യാറാക്കുന്നത്. നല്ലപോലെ ചെടികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും വളർന്നു വരാനായിട്ട് ഈ ഒരു വളം മാത്രം നമ്മൾ ചേർത്താൽ മതി. നല്ലപോലെ നമ്മുടെ പൂക്കളും കായകളൊക്കെ ഉണ്ടാവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തേങ്ങ പൊളിച്ചു കഴിഞ്ഞാൽ നല്ല ചോറുള്ള ചകിരി എടുക്കാൻ നല്ല തൊപ്പുള്ള ചകിരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചകിരിച്ചോറ് നമുക്കതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്നും ഈ ചകിരിയുടെ തൊപ്പ് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പിച്ചി കൊടുക്കണം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അതിനകത്ത് ഒരുപാട് ചകിരിയുടെ ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കൈ വെച്ചിട്ടിങ്ങനെ പിച്ചി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഉരസിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ചകിരിച്ചോറ് നമുക്ക് നല്ലപോലെ എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഒന്നിരുന്നിട്ട് ഇതുപോലെ ഇപ്പോൾ രണ്ട് മൂന്ന് തേങ്ങയുടെ ചകിരിയുടെ ചോറൊക്കെ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരസി കൊടുക്കുക. ഒന്നിങ്ങനെ പിച്ചി ആ ചകിരിയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ചകിരിത്തുപ്പ് എടുത്തിട്ട് ഒന്നിങ്ങനെ പിച്ചിയിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ആ ചോറ് താഴേക്ക് വീഴുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ നമുക്ക് അല്ലെങ്കിൽ ഒരു തേങ്ങയുടെ ചകിരിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ചകിരിച്ചോറ് നമുക്ക് കിട്ടും. അപ്പോൾ ഒഴിവുള്ള സമയങ്ങളിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനായിട്ടൊരു പ്രത്യേകം നമുക്ക് ബുദ്ധിമുട്ടി ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒഴിവുള്ള സമയം നമുക്കൊന്നിരുന്നിട്ട് ചെയ്താൽ മതിയോ. നല്ലപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചകിരിച്ചോറ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ ചകിരിച്ചോറും ഈ ഒരു ചായപ്പിണ്ടിയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ വളാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചകിരിച്ചോറ് ഇങ്ങനെ കൈവച്ചിട്ട് ഉരച്ചു കഴിഞ്ഞാൽ അതിലുള്ള ചോറ് മുഴുവൻ താഴേക്ക് വീഴിട്ടോ. അപ്പോൾ അതിലുള്ള ചോറ് കണ്ടല്ലോ, ഈ ഒരു ചകിരിയുടെ ഇത്രയും തൊപ്പ് നമ്മൾ പിന്നെ ഇങ്ങനെ ഇളക്കിയിട്ട് തന്നെ ഇത്രയും ചകിരിച്ചോറ് നമുക്ക് കിട്ടി. അപ്പോൾ ഇതൊരു നമ്മൾ ഒരു തേങ്ങയിൽ നിന്ന് എടുക്കുന്ന ചകിരിച്ചോറ് തന്നെ ഉണ്ടാവും അത്യാവശ്യം നമുക്ക് കിട്ടാൻ. ഇപ്പോൾ തേങ്ങയുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ ചകിരിച്ചോറ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി ചകിരിച്ചോറ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചകിരിയുടെ തുപ്പെടുക്കുക, എന്നിട്ടൊന്നും ഇങ്ങനെ പിച്ചിയിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയാൽ മതി. നല്ലപോലെ നമുക്ക് ചകിരിച്ചോറ് കിട്ടും കണ്ടല്ലോ. അപ്പോൾ ഞാൻ രണ്ട് ചെറിയ പീസിൽ നിന്നാണ് ഇത്രയും ചകിരിച്ചോറ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറ് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കണ്ടല്ലോ. നല്ലപോലെ ചകിരിച്ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ മുന്നേ ചകിരിച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് നമുക്കിതുപോലെ വെള്ളത്തിലിട്ട് വെക്കുക. ചകിരിച്ചോറ് നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ അതിലൊരു കറ ഉണ്ടാവും, ആ കറ നമുക്ക് കളയണം. അപ്പോൾ അത് ഇതുപോലെ ചകിരിച്ചോറ് എടുത്തിട്ട് വെള്ളത്തിൽ ഒരു ദിവസം ഒന്ന് ഇട്ട് വെക്കുക. എന്നിട്ട് നമുക്കത് നല്ലപോലെ അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ചെടികൾക്കായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ മണ്ണൊക്കെ നിറക്കുന്ന സമയത്തും ഈ ചകിരിച്ചോറ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം കണ്ടല്ലോ. ഞാനിപ്പോൾ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം ഇട്ട് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നല്ലപോലെ കുതിർന്ന് കിട്ടും നമുക്ക് ആ ചകിരിച്ചോറ്. അപ്പോൾ കണ്ടല്ലോ, ചകിരിച്ചോറ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നല്ല ചകിരിച്ചോറ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ചായപ്പൊടിയുടെ കൂടെ ചേർക്കേണ്ടത്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ചായപ്പിണ്ടി എങ്ങനെയാണ്, ചായപ്പൊടിയുടെ വേസ്റ്റ് എങ്ങനെ എടുക്കുക. അപ്പം നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ മധുരം ഉണ്ടാവും, പാലൊക്കെ ഉണ്ടാവില്ലേ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഊറ്റിക്കളയുക. ആ ചായപ്പൊടി കളയാതെ വെള്ളം മാത്രം, അതിലത്തെ മധുരവും പാലും നമ്മളൊന്ന് ഊറ്റിക്കളയുക. അങ്ങനെ ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് അതുപോലെ ഇതുപോലെ നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ആ വേസ്റ്റ് മാത്രമാക്കിയിട്ട്
ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഇപ്പോൾ കണ്ടാലും നല്ലപോലെ വെള്ളം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിച്ചിട്ട് ഊറ്റിയിട്ട് അതിലത്തെ മധുരവും അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മധുരവും പാലൊക്കെ കളയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം അരിച്ചിട്ട് ആ ചണ്ടി വേസ്റ്റ് മാത്രം എടുത്തിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഓരോ ദിവസവും നമ്മൾ ചായ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി കുടിക്കണമല്ലോ. അപ്പോൾ അതിലത്തെ ആ വേസ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് വളമാക്കിയിട്ട് ഉപയോഗിക്കണം അല്ലേ. അപ്പോൾ എത്രമാത്രം നമുക്ക് തന്നെ നമ്മൾ വേസ്റ്റായി കളയുന്ന സാധനം കൊണ്ട് നമ്മൾ പച്ചക്കറികൾക്ക് വളമാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡെയിലി കിട്ടുന്ന വേസ്റ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. അതിൻ്റെ കൂടെ നമുക്ക് ചകിരിച്ചോറും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ട് പച്ചക്കറികളുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡെയിലി കിട്ടുന്ന ചായയുടെ വേസ്റ്റും എടുത്ത് വെക്കുക. ഇടയ്ക്ക് ഇതുപോലെ നമ്മൾ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മുടെ ചകിരിച്ചോറ് റെഡിയാക്കി എടുക്കുക. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികളുടെ താഴെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, ഞാൻ ഡെയിലി ഇതുപോലെ ചായ ഉണ്ടാക്കുന്ന വേസ്റ്റ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റും. പിഴിഞ്ഞ് അതിലത്തെ പാലും പഞ്ചസാരയുടെ മധുരം ഒക്കെ കളഞ്ഞിട്ടാണ് ഞാൻ മാറ്റി വെക്കാറുള്ളത്. അപ്പോൾ നിറച്ച് നമുക്ക് നമ്മൾ എത്ര ചായ നമ്മൾ ചായപ്പൊടി യൂസ് ചെയ്തിട്ട് ചായ ഉണ്ടാക്കുന്നു അത്രയും ചായപ്പൊടി നമുക്ക് വളമായിട്ട് നമ്മൾ വീണ്ടും നമ്മൾ യൂസ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വളമാണ് ചെടികൾക്ക് പറ്റിയൊരു വളമാണ് ഈ ഒരു ചായപ്പൊടി ഈ ഒരു ചകിരിച്ചോറും ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കി എന്തായാലും അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പച്ചക്കറികളുടെയും ചെടികളുടെ ഒക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ പച്ചക്കറികളുടെ ചുവട്ടിലോ താഴെയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണൊന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ആ വേരുകളിലൊന്നും തട്ടാതെ ഒരു കോലുപയോഗിച്ചിട്ടോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേരിലൊന്നും തട്ടാതെ മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മളതിന് മുകളിൽ ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മണ്ണൊന്ന് ഇളക്കുമ്പോൾ അതിൽ കൂടെ ഒന്ന് കലർന്ന് പെട്ടെന്ന് കലർന്ന് നമ്മുടെ പച്ചക്കറികൾക്കാണെങ്കിലും ചെടികൾക്കാണെങ്കിലും നല്ല പോലെ അതിൽ നിന്നുള്ള പിന്നെ എന്താ പറയുക വളം പെട്ടെന്ന് തന്നെ വേരുകൾക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് നമ്മളിതുപോലെ മണ്ണൊന്ന് ഇളക്കിയിട്ട് കുറച്ച് അതിൻ്റെ ആ ഒരു ചെടിയുടെ ചുറ്റൊന്നും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നിങ്ങനെ കുറച്ച് വിതറി കൊടുക്കുക, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ചൊന്നിങ്ങനെ അതിൻ്റെ ചുറ്റൊന്ന് ആ ചെടിയുടെ ചുറ്റൊന്ന് വിതറി കൊടുത്താൽ മതി. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല പോലെ നമുക്ക് അതിൻ്റെ മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. ചായപ്പൊടി എന്ന് പറയുന്നതും ചകിരിച്ചോറും നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഏറ്റവും നല്ലൊരു വളമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി വേസ്റ്റ് ആക്കാതെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഏതൊരു പച്ചക്കറിക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നല്ല പോലെ മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.